Mickey. Bro. Turn back. Back. Go. Run, go. Go. Forward. Forward. Bro, back. Bro. Mickey. Bro. Bro, ഇരിക്കാടെ. വെൽക്കം ടു ലൈസ് മീഡിയ. ഇപ്പം നിങ്ങൾ കണ്ടത് നമ്മുടെ ഓൺലൈൻ ബിഹേവിയറൽ കറക്ഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള അടുത്ത വീഡിയോ ആണ്. ഇതിനകത്ത് കാണുന്നത് പോലെ തന്നെ ഒരു പുതിയ പപ്പിയെ ഒരു വീട്ടിലോട്ട് കൊണ്ടുവന്നു. അവിടെ ഒരു അഡൽട്ട് ഡോഗ് ഉണ്ടായിരുന്നു. അഡൽട്ട് ഡോഗും പപ്പിയായിട്ട് കുറേ ദിവസത്തിന് ശേഷവും ഫ്രണ്ട്ലി ആയിട്ടില്ല. ഇത് കൊണ്ടുവന്ന അവസ്ഥയല്ല, കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഫ്രണ്ട്ലി ആകാത്ത സാഹചര്യത്തിലാണ് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. ഇതൊരു വിധത്തിൽ പരിഹരിക്കാനായിട്ട് പറ്റി. നിങ്ങൾക്ക് സമാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ നമ്പർ ചോദിച്ച് ഇവിടെ കമൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വെബ്സൈറ്റ് ഉണ്ട് lazemedia.in. അതിനകത്ത് കോൺടാക്ട് എസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് പ്രശ്നങ്ങൾ വിവരിക്കുക. ഒരു കാര്യം മാത്രം ഓർക്കുക, നമ്മൾ പപ്പീസിൻ്റെ 3 മാസത്തിൽ താഴെയുള്ള പപ്പീസിൻ്റെ ബൈറ്റിംഗ് ഇഷ്യൂ എടുക്കുന്നില്ല. അതിൻ്റെ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. എക്സ്ട്രാ ഒന്നും ഷെയർ ചെയ്യാനില്ല. അടുത്തതെന്ന് പറയുന്നത് ഡോഗിൻ്റെ പപ്പിയുടെ ടോയ്ലറ്റ് ട്രെയിനിങ് 6 വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ മാത്രം മതി. ഓണറിൻ്റെ എഫർട്ടാണ് വേണ്ടത്. കാര്യങ്ങൾ ഡീറ്റെയിലായിട്ട് കേട്ടിട്ട് നിങ്ങൾ തന്നെ ചെയ്യുക. മൂന്നാമത്തത് ഹെൽത്ത് ഇഷ്യൂസിന് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട കാര്യമില്ല. ഡോക്ടറിനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നമുക്ക് മരുന്ന് പറഞ്ഞു തരാനായിട്ടുള്ള ഡിഗ്രി ഒന്നുമില്ല. അപ്പം ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഈ വീഡിയോയിലെ ഡോഗ്സിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത് പുതിയ പപ്പിയെ വലിയ ഡോഗിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഉണ്ടായ പ്രോബ്ലമാണ്. നമ്മൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഡോഗിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള രീതി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദേഷ്യം ഉണ്ടാവും. നമ്മൾ ഉദാഹരണമായിട്ട് ഒരു നെക്ക് കോളർ ഇട്ട് കൊടുക്കുന്നു, കറക്റ്റായിട്ടല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വഴക്കുണ്ടാവും. ലീഷ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തെറ്റായിട്ടാണെന്നുണ്ടെങ്കിൽ ലീഷിൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടാവും. കൂട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കൂടിൻ്റെ അടുത്ത് ഒരു വെറുപ്പുണ്ടാവും. അതേപോലെ തന്നെയാണ് ഒരു പുതിയ പപ്പിയെ നമ്മൾ ഓൾറെഡി അവിടെ ഒരു അഡൽട്ട് ഡോഗ് ഉള്ള വീടല്ലേ, അപ്പോൾ അതിൻ്റെ ടെറിട്ടറിയാണ്. അതിനകത്തോട്ട് പുതിയൊരു പപ്പിയെ കൊണ്ടുവരുവാണ്. പുതിയ പപ്പിയെ കൊണ്ടുവരുമ്പം കറക്റ്റായിട്ടല്ല ഇവരെ പരിചയപ്പെടുത്തുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫൈറ്റിനുള്ള ചാൻസ് ഉണ്ട്. ടെറിട്ടറി പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് വരും. ഇവിടെ ഒന്നുമല്ല. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഇതിനകത്ത് ആഡ് ചെയ്ത് പറയാനുള്ളതാണ്. നമ്മളൊരു പുതിയ പപ്പിയെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു സ്ഥലത്തുനിന്ന് അറിയാവുന്ന പേരൻ്റ് ഡോഗ്സിൻ്റെ കയ്യിൽ നിന്നാണ് എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, അതായത് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ല, പേരൻസ് വാക്സിനേറ്റഡ് ആണ് എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരുന്ന ദിവസം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അത് നല്ലതായിരിക്കും. വഴക്കൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു പരിഹാരം ഉണ്ടാക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സോഴ്സിൽ നിന്നാണ് പപ്പിയെ കിട്ടിയിട്ടുള്ളത്, പേരൻ്റ് ഡോഗിൻ്റെ വാക്സിനേഷൻ സ്റ്റാറ്റസ് ഒന്നും അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ ഉണ്ടാകാനുള്ള ഒരു വിദൂരമായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളൊരു 7 മുതൽ 10 ദിവസം വരെയൊക്കെ ഈ പപ്പിയെ, പുതിയതായിട്ട് കൊണ്ടുവരുന്ന പപ്പിയെ മറ്റേ വലിയ ഡോഗുമായിട്ട് കോൺടാക്റ്റ് ഇല്ലാതെ ഒരു ക്വാറന്റൈനിൽ വെക്കുന്നത് നല്ലതായിരിക്കും. എന്തെങ്കിലും രോഗം ഉണ്ടെന്നുണ്ടെങ്കിലും മറ്റേനും കൂടെ സ്പ്രെഡ് ആവണ്ടല്ലോ. 3 സാഹചര്യത്തിലാണ് ഡോഗ് തമ്മിൽ ഫൈറ്റ് ആകാനുള്ള ഒരു സാഹചര്യം. ഒന്നെന്ന് പറയുന്നത് ടെറിട്ടറിയിലോട്ട് പുതിയ ആനിമൽ വരുന്നു, അതിനെ ഓട്ടിക്കാനായിട്ട് ശ്രമിക്കാം, ടെറിട്ടറി പ്രൊട്ടക്ഷൻ. രണ്ടാമത്തേന്ന് പറയുന്നത് ചില ഫുഡിനോടൊക്കെ ആക്രാന്തമുള്ള ഡോഗാണെന്നുണ്ടെങ്കിൽ ഫുഡ് എടുത്ത് കഴിക്കുകയോ അതിൻ്റെ പാത്രത്തിൽ നിന്ന് കഴിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഒരു ഫൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഏറ്റവും ആദ്യം കൊണ്ടുവരുന്ന സമയത്ത് ടെറിട്ടറിയിലോട്ട് പുതിയ ആനിമൽ വന്നതിൻ്റെ അഗ്രഷൻ തന്നെ ആയിരിക്കും. പിന്നെ മൂന്നാമത്തെ കേസെന്ന് പറയുന്നത് ഓണർ കാരണമുള്ള പ്രശ്നങ്ങളാണ്. ഓണർ കാരണം നമ്മളറിയാതെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പാർഷ്യാലിറ്റി ഒക്കെ ക്രിയേറ്റ് ചെയ്യും. ചെറിയ പപ്പയ്ക്ക് കൂടുതൽ കെയർ കൊടുക്കും, വലിയ ഡോഗിന് കെയർ കൊടുക്കാതിരിക്കും, ഇതിനെ അഴിച്ചു വിടുന്ന സമയത്ത് അതിനെ അഴിച്ചു വിടാതിരിക്കും, ഇതിന് ഫുഡ് കൊടുക്കുന്ന സമയത്ത് അതിന് ഫുഡ് കൊടുക്കാതിരിക്കും. അപ്പോൾ അവിടെ ഒരു അസൂയയുടെ പ്രശ്നം ഉണ്ടാകും, ജലസി എന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് നല്ല ഓണറിനെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഡോഗാണെന്നുണ്ടെങ്കിൽ പുതിയ വരുന്ന ആനിമൽ എന്തുവാണ്, അതിൻ്റെ മെൻ്റൽ സ്റ്റാറ്റസ് എന്തുവാണെന്ന് വലിയ ഡോഗിന് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അതിൽ നിന്ന് ഓണറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇങ്ങനെ പല സാഹചര്യങ്ങളാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവും. ഈ വീഡിയോയിൽ ഒരു കാര്യം ക്ലിയർ ആണ്, വലിയ ഡോഗിന് ചെറിയ പപ്പിയെ കടിക്കണം എന്നുള്ള വലിയ ആഗ്രഹമൊന്നുമില്ല. കുറച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും പപ്പിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന വലിയ ഡോഗിൻ്റെ അടുത്തോട്ട് ആ ഒരു രീതി ഒന്ന് ശ്രദ്ധിക്കുക.
ചെറിയ പപ്പിക്ക് ലീഷ് ഇട്ടിട്ടുണ്ട്, വലിയ ഡോഗിനെ അവിടെ കെട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ ചെറിയ പപ്പിയായിട്ട് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മളെ പിടിച്ചേക്കുന്നതൊക്കെ ഒരു ധൈര്യത്തിലും ചെറിയ പപ്പി അങ്ങോട്ട് ചാടി ചെല്ലുവാണ്. അതനുസരിച്ചിട്ട് മറ്റേയാൾ കൂടുതൽ ദേഷിച്ച് കുരച്ചിരിക്കുക. വലിയ ദേഷ്യമൊന്നുമില്ല, എന്നാൽ പോലും ഒരു അസ്വസ്ഥനായിട്ട് ഇങ്ങനെ കുരച്ച് നിൽക്കുവാണ്. നമ്മൾ ആദ്യം ചെയ്തതെന്ന് പറയുന്നത് ഈ പൊസിഷൻ ഒന്ന് തിരിച്ചു. അത് ആ ഒരു ഭാഗം നമുക്ക് വീഡിയോ കിട്ടിയിട്ടില്ല, അന്നേരം വീഡിയോ കോൾ ചെയ്തിട്ട് അതിന് ശേഷമാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. ആ പൊസിഷൻ തിരിച്ചതെന്ന് പറയുന്നത് നമ്മൾ ചെറിയ പപ്പിയെ ഫ്രീ ആയിട്ട് അങ്ങ് വിട്ടു. കാരണം അത് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ ഓടി വന്ന് കടിച്ചാലോ ഒന്ന് മാന്തിയാലോ ഒന്നും വലിയതായിട്ടൊന്നും സംഭവിക്കാനൊന്നുമില്ല. കളിക്കാനുള്ള ഭാഗമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വലിയതായിട്ട് പരിക്കുകളൊന്നും വരത്തില്ലെന്ന് ഉറപ്പല്ലേ. അപ്പോൾ അതിനെ ഫ്രീ ആയിട്ട് നമ്മൾ വിട്ടു. അതിനുശേഷം വലിയ ഡോഗിനെ നമ്മൾ ലീഷ് ഇട്ടിട്ട് ചെറിയ പപ്പിയുടെ അടുത്തോട്ട് കൊണ്ടുവന്നു. നേരെ പൊസിഷൻ തിരിച്ചിട്ടാണ് കൊണ്ടുവന്നപ്പം ഇതേപോലെ തന്നെ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമൊക്കെ ഉണ്ടായി. കടിക്കത്തില്ല എന്ന് എനിക്ക് തോന്നിയ ഒരു ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു വലിയ ഡോഗിൻ്റെ ലീഷ് അങ്ങ് വിട്ടേക്കാൻ. കാരണം നമ്മൾ പിടിക്കുന്നതനുസരിച്ചാണ് അയാൾ കൂടുതലായിട്ട് ഇതേപോലെ അഗ്രസീവ് അല്ല, ഒന്ന് ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ലീഷ് അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ ലീഷ് വിട്ടപ്പം അതേപോലെ തന്നെ ലീഷ് വിട്ട സമയത്ത് ചെറിയ പപ്പിയുടെ അടുത്തുനിന്ന് ഓണറിനെ എല്ലാം മാറ്റാൻ പറഞ്ഞു. ആരും സപ്പോർട്ടില്ല എന്നുള്ള ഒരു ഫീലിൽ. അപ്പോൾ അങ്ങനെ അവർ കുറേ നേരം പോയി അവിടെ എവിടെയൊക്കെ കുരച്ച് നിന്നതേ ഉള്ളൂ. ഒരാൾ കുരയ്ക്കുന്നു, മറ്റേ ആൾ കുരയ്ക്കുന്നു. അങ്ങനെ കുരച്ച് നിന്ന് ചെറിയ പപ്പിയെ വലിയ ഡോഗ് ഒരു കോർണറിൽ കൊണ്ട് ഒതുക്കി. അവളെ പ്രതീക്ഷിക്കുമ്പോൾ മാത്രമേ ഇവന് കുഴപ്പമുള്ളൂ. കുഞ്ഞിനാ കടിച്ചാല അത് കാൽമ കയറി ചവിട്ടിയതത്. കാലുമ കയറി ചവിട്ടിയതത്. ഉപദ്രവിക്കുകയാണെങ്കിൽ ഉപദ്രവിക്കാമല്ലോ. ചെറിയ പപ്പി സബ്മിസീവ് ആയി കൊടുക്കുന്നത് വരെ ഈ ഒരു അസ്വാരസ്യങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ സബ്മിസീവ് ആയി കൊടുക്കാനുള്ള ചാൻസ് നമ്മൾ കൊടുത്തില്ലായിരുന്നു. നേരത്തെ ഓണറിന്റെ സപ്പോർട്ടിൽ ഇയാൾ എന്ന ആളായിക്കൊണ്ടിരുന്നതല്ലേ. അപ്പോൾ നമ്മളങ്ങനെ കൊടുത്തു. ഒരു കോർണറിൽ പോയി അവർ കുരച്ച് എന്തായാലും വലിയ ഡോഗും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സൈലൻ്റായി, ചെറിയ പപ്പിയും സൈലൻ്റായി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മാന്തമുന്ന പോലെ കൈവെക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, വലിയ കാര്യമൊന്നുമില്ല. അപ്പം ആ ഒരു സ്റ്റേജ് അവിടെ കഴിഞ്ഞു. ആദ്യത്തെ ഒരു സ്റ്റേജ് അവിടെ കടിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ് ആയി കഴിഞ്ഞു. പിന്നെ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഇനിയും വഴക്കിന് ചാൻസ് ഉണ്ട്. എവിടെക്കാണ് ചാൻസ്? ഫുഡ് ഒരു പാത്രത്തിൽ നിന്ന്, ഇപ്പം വലിയ ഡോഗിന് ഫുഡ് കൊടുക്കുന്ന ഒരു പ്ലേറ്റിൽ നിന്ന് കുഞ്ഞു പപ്പിക്ക് അറിഞ്ഞൂടെ, ചിലപ്പോൾ ഫുഡ് കാണുമ്പോൾ ചിലപ്പോൾ ഓടിപ്പോയി എടുക്കാൻ തോന്നും. ആ സമയത്ത് വലിയ ഡോഗ് ചിലപ്പോൾ അഗ്രസീവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അത് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. രണ്ടാമത്തേന്ന് പറയുന്നത് ഓണറിൻ്റെ അടുത്ത് ഇപ്പോൾ അസൂയായിരുന്നല്ലോ പ്രശ്നം. ഓണറിൻ്റെ അടുത്ത് ചെറിയ പപ്പി പോകുന്നത് വലിയ ഡോഗിന് പ്രശ്നമാണോ എന്നുള്ളതും ചെക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം വെള്ളം നിറച്ചിട്ട് പാത്രത്തിൽ വെച്ച് കൊടുത്തു, ഫുഡ് കൊടുക്കുന്ന പാത്രത്തിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം ബാക്കി എല്ലാവരും മാറിയിട്ട് അവരെ തന്നെ വെള്ളം കുടിക്കാനായിട്ട് വിട്ടു. അപ്പോൾ വലിയ ഡോഗ് ആദ്യമൊക്കെ ചെറിയ പപ്പി വരുന്ന സമയത്ത് റെസിസ്റ്റൻസ് ഒക്കെ കാണിച്ചായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വലിയ ഡോഗ് വെള്ളം കുടിച്ചിട്ട് പതുക്കെ അതിന് ശേഷം വന്ന് ചെറിയ പപ്പിയും വെള്ളം കുടിച്ചു. അവർ തന്നെ അവിടെ ഒരു പ്രയോറിറ്റി ക്രിയേറ്റ് ചെയ്തതാണ്, ആദ്യം എനിക്ക് പിന്നെ നിനക്ക് എന്നുള്ളത്. സാധാരണ ഒന്നുകിലും നമുക്കിത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം, ചിലപ്പോൾ ഡോഗ് തന്നെ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നോക്കി ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ അങ്ങനെ ക്രിയേറ്റായി. അപ്പോൾ ഫുഡിനകത്തുള്ള, അതായത് പ്ലേറ്റിനകത്തുള്ള വിഷയമില്ല. അവരിപ്പോൾ ഒരു പാത്രത്തിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കും. അപ്പോൾ അതും കഴിഞ്ഞു. വെള്ളം
അവന് വെള്ളം കുടിക്കുന്നില്ല അവനെ. നിന്റെ കാലം കാണും. എന്താ ബ്ലാക്ക് അല്ലത് ചോക്ലേറ്റ് ആണ്. ബ്രൂണി മിക്കി. ആ ആ ഓ ക്ലിയറാ. പിന്നെ മൂന്നാമത് ഏറ്റവും കൂടുതൽ നേരം നമുക്ക് പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണറിൻ്റെ അടുത്തോട്ട് ചെറിയ പപ്പി വരുമ്പം വലിയ ഡോഗ് അതിനെ തടയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് വീണ്ടും പഴയതുപോലെ ഒട്ടിക്കും, ഏതെങ്കിലും കോർണറിൽ കൊണ്ടുപോയി ഒതുക്കും. അത് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അവന് വേരെടുക്കുമ്പോൾ പിടിച്ചടിക്കും. ബ്രൗൺ മെയിലും വൈറ്റ് ഫീമെയിലും. ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴാണ് അവർ ദേഷ്യം. ഇത്രയും ദിവസം കൊണ്ടിട്ട് നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു പാർഷ്യാലിറ്റി നമ്മളറിയാതെ അവിടെ ഫോം ആയിട്ടുണ്ട്. അത് മാറി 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 വരണമല്ലോ. അതിന് ഇച്ചിരി കൂടെ സമയം എടുക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എല്ലാ സമയത്തും നമ്മൾ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് ഇവർ കുരയ്ക്കാതെ പരസ്പരം ഫൈറ്റ് ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് വലിയ ഡോഗിനെ വിളിച്ചൊന്ന് തടവിയിട്ടങ്ങ് വിടുക. മനസ്സിലായില്ലേ? കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പിടിച്ചു മാറ്റാനോ ടച്ച് ചെയ്യാനോ ഒന്നും പോകുന്നില്ല. അതിനുശേഷം കുറേ കഴിയുമ്പോൾ രണ്ടുപേരെയും പാരലായിട്ട് വെച്ച് തടവി കൊടുക്കുക. അങ്ങനെ നമ്മൾ തന്നെ ഒരു തുല്യത അവിടെ ഫോം ചെയ്ത് എടുക്കാനായിട്ട് പറഞ്ഞു. അത് ഓക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കൂട്ടിലിട്ട് നോക്കി, അവിടെ പ്രശ്നമില്ല. കൂട്ടിലിട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവർ രണ്ടുപേരും കൂടെ, വലിയ ഡോഗ് നിന്ന് കൊടുത്തു, ചെറിയ ഡോഗ് വന്ന് ചെറിയ പപ്പി വന്ന് സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ, ബാക്ക് സൈഡിൽ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റീഡ് ചെയ്യാനായിട്ട് പറ്റും. റീഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രോബ്ലം അവിടെ തീരുവാണ്. അതിനുശേഷം നമ്മൾ അവരെ ഫ്രീ ആക്കിയിട്ട് നമ്മുടെ പ്രസൻസിലും അല്ലാതെയൊക്കെ വിട്ടു. പ്രോബ്ലം ഇല്ല.
കുറേ ദിവസം ഈ വലിയ ഡോഗിനെയും ചെറിയ പപ്പിയെ നമ്മുടെ പ്രസൻസിൽ തന്നെ ഇതേപോലെ വിട്ടേക്കും. എന്തായാലും അവർ തമ്മിൽ വലിയ ഫൈറ്റ് ഉണ്ടാകത്തില്ല. കാരണം ഒരു കൂട്ടിനകത്ത് അവർ ഒരുമിച്ച് കിടക്കുകയൊക്കെ ചെയ്തു. അവിടെ വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തുറന്നു വിടുന്ന സമയത്ത് ഒരുമിച്ച് തുറന്നു വിടും, ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഒരുമിച്ച് ഫുഡ് കൊടുക്കും. എല്ലാത്തിനകത്ത് നമ്മുടെ ഒരു മേൽനോട്ടം ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ചെറിയൊരു കശവിശം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ലീഡർഷിപ്പ് എടുത്തിട്ട് അത് പരിഹരിച്ചു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.